നിങ്ങളിപ്പോൾ കാണുന്ന നമ്മൾ ഇതിൽ ബോട്ട് എസ്കേപ്പ് ചെയ്യാനാണ് പോകുന്നത്. ഈ ഒരു വീഡിയോ ചെറിയ സഭ്യത്തിൽ നമുക്ക് 60 ആണ്. രണ്ടുപേരും കൂടി സബ്സ്ക്രൈബ് ചെയ്താൽ മതി. സോറി, നമ്മളിപ്പോൾ എത്തിയിട്ടുള്ള ഭയങ്കര ആളാണ് കളിയിലോട്ട് പോകുന്നത്. നമ്മളെ ബോട്ട് എസ്കേപ്പിംഗ് ആണ്. കണ്ടോ എൻ്റെ ബ്രോ എൻ്റെ വീട്ടിൽ കളിക്കുന്ന ബോട്ട് എസ്കേപ്പിംഗ്. ഓക്കെ, പോരണ്ടേ 3-ലല്ലേ എസ്കേപ്പ് ആയത്. ഫ്രണ്ട് ഡോർ നമ്മൾ ഡേ 3-ലാണ് എസ്കേപ്പ് ആയ. എടാ മറ്റേ അവരെ വിളിച്ചു വരുത്ത്. ആടാ, അത് ഫസ്റ്റ് ഇവിടെയൊക്കെ ചെക്ക് ചെയ്യട്ടെ. താഴെ നോക്കണം ഫസ്റ്റ് നമുക്ക്. പക്ഷെ ഗ്രാൻഡ് പേനെ എനിക്ക് വിശ്വാസമില്ല. എപ്പം നോക്കിയാലും താഴെ കിടക്കണം. അത് തന്നെ കാർ എസ്കേപ്പ് ചെയ്യാൻ പറ്റിയതില്. കാറില്ലടാ, വെളിയിൽ ബോട്ട്. അത് അവരെ പറ്റി. നമ്മൾ പട്ടിയൊക്കെ അല്ലേ അവരെ പറ്റി. അത് നമ്മളെ കടിക്കും. മുതലല്ലടാ, മറ്റേ ഇത് ഒക്ടോപ്പസ്, അതിന്റെ ഏലിയൻ രൂപം. ഗ്രാൻഡ്പാ എവിടെ? ഫസ്റ്റ് ഗ്രാൻഡ് വരും, അതുകൊണ്ട് ഗ്രാനി വരും. ആണിന്റെ പിറകെ പെണ്ണ് വരും. സോ ഗൈസ്, നമുക്ക് നേരെ എന്തോ എടുക്കും. നീ പണ്ടാരം തുറക്കുന്നു. ഈ ബെല്ല്, പക്ഷെ എനിക്ക് ബെല്ല് കാണാൻ പറ്റില്ല. ഞാൻ എവിടെ നോക്കണം എന്തിനാണെന്നറിയാമോ? ഇവിടെ ചിലപ്പോൾ സ്റ്റൺ കണ്ണൊക്കെ കാണും. യെസ്, ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ എൻ്റെ ഭാഗ്യം അത്രയ്ക്കും ഇല്ല. ഞാൻ ഡേയിൽ എൻ്റെ ഭാഗ്യം കുറച്ച് കുറവാണ്. ഇവരെവിടെ ആ സാധനം എന്തോന്ന് അറിയാമോ? ആ സാധനം ആ ബോക്സിൽ ഗ്രാൻഡ് ആള് സൂപ്പറാണ്, മിലിറ്ററിക്കാരനാണ്. ഓ, ഇത് ബോംബ്, ഗ്രാനൈഡ്. അതിന് വെടിവെച്ചിടാൻ പറ്റൂലേ? വെടിവെച്ചാൽ സിലിണ്ടറിനൊരു അവയ കണ്ണ് തോന്നും പാവും കൊല്ലോ, നമ്മാടി കൊല്ലു. ഗ്രാൻഡ് പവറിന് കാല് വിട, എൻ്റെ കാല് പിടി, എൻ്റെ കാല് വിട. ഗ്രാനി അപ്പൂപ്പ നമ്മളെ കണ്ടൂടെ ഇത്രയും വന്നാലും കണ്ണുണ്ടായിട്ട് അപ്പൂപ്പ നമ്മളെ കാണാം. അപ്പൂപ്പ ഗ്രാനിക്ക് ചെവി കേട്ടൂടെ? ഗ്രാനി മോൾ ഗ്രാനി അത് ഇയർബഡായിരിക്കും. ക്ലാസിക്കൽ മ്യൂസിക്. ഡയലോഗ് പറഞ്ഞിരിക്കും. സ്റ്റൺ കാരണം ഗ്രാനി കാണാനേ ഇല്ല. സ്റ്റൺ കൊണ്ട് ഷോട്ട് ഗൺ പൊട്ടിക്കാൻ പറ്റുമോ നോക്ക്. ഈമോ ആണ് പ്രശ്നം. ഈമോ അതിൻ്റെ അകത്തോടും ചിലപ്പോൾ പോകും. ഈമോ ഹാക്കറാണ്, ഹാക്കർ ഈമോ. ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു ഗ്രാനി. വന്നാളി, നിങ്ങൾ വന്ന ഓക്കെ ഗൈസ്, നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഗ്രാൻഡ് പായിനെ അടിച്ചിടാം. പക്ഷെ ഗ്രാൻഡ് പാ ഇവിടെ ഉറങ്ങി. ഗ്രാൻഡ് പാ അവിടെ ഡെയ്സി പാട്ട് കിട്ടുന്നുണ്ട്. ഗ്രേസി സെക്യൂരിറ്റി കീക്ക് വല്ല പറ്റിയിരുന്നെങ്കിൽ ഈ സമയം പറയും. ഗ്രാൻഡ് പാ ഒന്ന് അടിച്ചിട്ട് ഗ്ലിച്ച് വന്നടിച്ചു തരുന്നല്ല. ഗ്ലിച്ച് വന്നടി ചേരുന്ന നമ്മൾ ഇതിനെ എടുത്ത് ഒരൊറ്റാണ് ഗ്രാണി മോണി ഗ്രാണി.
ഗ്രാൻഡ് തുറന്നില്ല. luckiest guy in the world. ആയാ അല്ലരെ അല്ല ആരോ വന്നേ ബം ബം ഇവിടെ ഒന്നുമില്ല. നേരത്തെ തുറന്നിടാം. ഗ്രാൻഡ് പേ അഴിച്ചേ. പക്ഷെ ഗ്രാൻഡ് അഴിച്ചു. ഗ്രാൻഡ് പേ അഴിച്ചു. ഗ്രാൻഡ് പേ ഇപ്പം അഴിച്ചു. ഗ്രാനി മോളി ഗ്രാനി. എടാ ഇതൊക്കെ ഓവനൊക്കെ തുറന്നു നോക്കൂ. ഇപ്പൊ തുറന്ന് നോക്കാം. ഫസ്റ്റ് ഇവിടെ ക്രോബാർ കാണും. ഇവിടെയും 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 എവിടെയും. ഓ യേ ആരെ പിന്നെയും തുറന്നുണ്ടാ. റൂമിൽ ഞാൻ തുറന്നു വിടാൻ പാടില്ല. ഗ്രാനി പാത്രം കഴിവല്ല അറിയാമോ? എടാ ഈ ഗെയിമിൽ പാത്രം കഴിവും. സീരിയസ് ഞാൻ എപ്പോഴും പോകുന്നില്ല. നിങ്ങളുടെ ഏപ്രിൽ ഫൂൾ എങ്ങനെ ഉണ്ടായിരുന്നു പറയണമായിരുന്നു. കമന്റ് സെക്ഷനിൽ വിളിച്ചു തുറന്ന് പറയൂ. അതെന്തോ ഒരു സാധനം. ഹെലികോപ്റ്റർ തല കിട്ടി. നമ്മളെ തല നമ്മളെ തല ഊപ്പാട് വരിപ്പിച്ച തല. ആരെ തല? നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊരു കളിച്ചിരുന്നു. അതിൽ നമുക്ക് തലയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഹെലികോപ്റ്റർ എസ്കേപ്പ് ചെയ്യായിരുന്നു. പക്ഷേ ആ തല കഴിഞ്ഞിട്ട് കുറെ മെഷീൻസ് ഉണ്ട്. അതെ മറ്റേ വെടി വെക്കണ മെഷീൻ. ഷോട്ട് ഗൺ കിട്ടി. സ്പാർക്ക് പ്ലഗ് കിട്ടി ഗൈസ്. നമുക്ക് ലക്കായി. കാറുണ്ടായിരുന്നേ കാറിൽ പോയി കൊടുക്കുക. ബോട്ടിലുണ്ട്. നിന്റെ പേരും കിട്ടൂല. അറിയാതെ ഷൂട്ടായി പോയാലോ ഇത് പേടിയാവുന്ന ഗ്രാനി അടിക്കല്. ഞാൻ വണ്ണിലാണ്. ഞാൻ ഡേ 5-ൽ കൊണ്ടുപോയി കറക്കണം. ഗ്രാനി എവിടെയുണ്ട്? ഗ്രാനി എവിടെയുണ്ട്? നിനക്ക് ഇംഗ്ലീഷ് വായിക്കാറുണ്ട്. എനിക്ക് പറയാൻ പറ്റും. സോറി, നീ എന്തായാലും നല്ല ഇംഗ്ലീഷാണ്. നീ ഒന്നും പറയാത്ത എൻ്റെ ഹെലികോപ്റ്റർ. എന്റെ ചേട്ടൻ മരിച്ചപ്പോൾ വന്നിരുന്നു. 2 മിനിറ്റ് മരിക്കുള്ളൂന്ന് അറിയാഞ്ഞിട്ട് ഞാനും കൂടി ഒന്നും മരിക്കാന്ന് വിചാരിച്ചു. വേറെ കാര്യം. ഡോർ ലോക്ക് എവിടെ? ഓക്കെ ഗൈസ്, നമുക്കിതൊക്കെ കിട്ടിയല്ലേ. എന്താ ഓക്കെ ഗൈസ്, ഞാൻ ഇപ്പോൾ ഞാൻ താഴെ ഡ്രോപ്പ് ചെയ്തിട്ട് മാത്രമേ വരുന്നുള്ളൂ. ഇപ്പോൾ താഴെ ഗ്രാൻഡ് പയോ ഇല്ലടാ. റെക്കോർഡിംഗ് ആവുന്നില്ലടാ. ഇല്ലല്ല ആവുന്നു. എല്ലാവരും വന്ന് കാണും എല്ലായിടത്തും. ഓക്കെ ഗൈസ്, നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അതവിടെ ഇതെവിടെ അവിടെയാണ്. നമുക്കിത് ഓൺ ചെയ്യാം. അതൊക്കെ വേറെ കളികളാണ്. റോബാർ വെച്ച് നമുക്ക് ഗ്രാൻഡിൻ്റെയും തല പിടിക്കാം. ഇവിടെയല്ലേ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയ ബോട്ട് അല്ല. ബോട്ട് പറഞ്ഞാൽ ബോട്ട് എസ്കേപ്പ് ചെയ്തിരിക്കും. നമ്മളിതിൻ്റെ അടുത്ത് ഹെലികോപ്റ്റർ എസ്കേപ്പ്. കുറച്ച് മുമ്പേ ഒരു വീഡിയോ കിട്ടിയോ? എന്താണ് അങ്ങനെയൊന്നും പറഞ്ഞൂടാ. അങ്ങനെയൊന്നും നല്ല കുട്ടികളാണ് നമ്മള്. പിന്നെ പറയാ മറ്റേ സാധനം ബ്രഞ്ച് വെച്ച് മറ്റേ തുറക്കാത്ത ഇപ്പൊ വേണ്ട. ബ്രഞ്ച് മറ്റേ സാധനം കറക്കാന്. അതിപ്പോ എന്തെന്നാ ഞാൻ ചെയ്യാതാ. അവിടെ നമുക്കിപ്പോ സാധനങ്ങളൊക്കെ പകുതി കിട്ടി. ബോട്ടിൽ കൊണ്ടുവയ്ക്കുമ്പോ ഇപ്പൊ വെക്കും. I want to see you. വാ
അവരെ മിന്നൽ മുരളിയാടാ. മിന്നൽ മുരളി. എനിക്ക് പാട്ടറിഞ്ഞൂടാ. അതല്ല മറ്റേ പാട്ട്. അതന്നെ. നാടിനായി കാവലായി പാട്ടിട്ടോടാ കൺമിന്നി തുരുത്തി കാറ്റിൽ കൈകൾ അപ്പൊ പിന്നെ പാട്ടിട്ട് വിഷ്കം വിഷ്കം വാ. ഞാൻ കേട്ടിട്ട് ആ എലിയില്ലേ മറ്റേ താഴെയുള്ള ജനലില്ലേ നമുക്ക് ഗ്യാസോലിൻ വേണം. മിന്നൽ മുരളി. രണ്ടുപേരും മുരളി. ഒരാള് പോയി, ഒരാള് ഗ്രാൻഡ് പേരെ വിട്ട് പോയി. അത് പാഡിലോക്കി വേണ്ടി പാഡിലോക്കി വേണം. ഇതിട്ട് മണ്ടയ്ക്ക് അടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. എടാ താഴെ മറ്റു സാധനങ്ങളൊക്കെ വേടാ. പക്ഷെ ഞാൻ സ്പാർക്ക് പ്ലഗ് എവിടെ ഇട്ട്? സ്പാർക്ക് പ്ലഗ് ഏറ്റവും മുകളിൽ മറ്റേ സേഫ്റ്റി സെൽഫ് പറ. അതിനകത്ത് എന്തെങ്കിലും കുന്ത്രാണ്ടെങ്കിൽ എടാ മറ്റേ സാധനം കൊണ്ടുപോയി എന്താടാ. ഞാൻ ശബ്ദം ഉണ്ടാക്കി. അപ്പൊ ഗ്രാനി ഇറങ്ങി വരുന്നു. നമുക്ക് 2 മിനിറ്റ് ഇല്ലേ? ഇവരാരും മിന്നൽ മുരളിയാ. ഷൈൻ അടിക്കാൻ ഷൈനിങ് ഇട്ടാവും. വെടിവെച്ചിട്ട് കഴിഞ്ഞില്ല സിലിണ്ടറിന് അന്ന് നമ്മളെ ഒരുക്കിയേ കൊള്ളും. പിന്നെ നമ്മൾ ചാവോ? നമ്മള് പേടിച്ച ഗ്രാനിയും ഗ്രാൻഡ് പേന്റെയും കണ്ണുണ്ട്. അവൻ ദേഷ്യം കൂടുവർക്ക്. ഒരു പ്രാവശ്യം നമ്മളെ കൊല്ലുമ്പോ ശരിയാവോ? അത് ശരിയാ. നമുക്ക് സ്പാർക്ക് പ്ലഗ് പോയി വെക്കാല്ലേ. ഈ ഡോറൊക്കെ ആരാ അടച്ചിരുന്നത്? ഞാനാണെന്ന് തോന്നുന്നു. ഇത് ആരെ വീട്? അവരെ വീടല്ലേ, അവരടക്കിട്ടു. ഞാൻ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടണം? അവിടെ കൂടി പോകണ്ട അവര്. ഗണ്ണിനെ കൊണ്ട് നീ അങ്ങ് ഏറ്റവും താഴെ ഇട്ട് അതിനൊക്കെ എന്ത് അവിടെ കിടക്കണ കണ്ണ് സാധനം ഗ്രാനി കഴിച്ചു. അയ്യോ സാധനം എവിടെ? വെറുത്തെടുത്ത് കളഞ്ഞാണ്. അയ്യോ ഐ ഹേറ്റ് യു. ഗ്രാനി കാരണം എനിക്കൊന്നും പറ്റണില്ല. എപ്പോഴും അവിടെ ഗ്രാൻഡ് പെയിൻ വന്ന ഞാൻ അടിച്ചു കൊല്ലം. അപ്പോഴേക്കും പോയാ ആത്മാവ് ഷോട്ട് കീ എവിടെ? അല്ല കിടന്നുറങ്ങാത്ത എന്താ മടിയും പിടിച്ച കഴിക്കാൻ മാത്രമേ ഉറങ്ങാറുള്ളൂ. നമ്മള് താഴെയാണ് ഗ്രാൻഡ് താഴെയാണ്. പാവൂല പാട്ട് കേട്ടോ ഒന്നും പറയാം. ഗ്യാസോലീനും മതി. പിന്നെ നമ്മൾ ഡോറിൻ്റെ ഇത് മറ്റേ ഇത് ഇതിനെ കൊണ്ട് തിരിച്ചു വെച്ചിട്ട് ഗ്രാനി വണ്ണിലില്ലേ കാർ എസ്കേപ്പ് ചെയ്യുമ്പോ ഒരു മതിലാണില്ലേ, അതുപോലെ ഇതിലും ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അങ്ങോട്ട് വിളിച്ചാൽ ഇങ്ങോട്ട് വിളിച്ചാൽ എല്ലാം കഴിഞ്ഞിട്ടേ ബോട്ടി വയ്ക്കാൻ പറ്റും. ശബ്ദം കേട്ട് വരട്ടെ. മിന്നൽ മുരളി കമ്മിങ് സൂൺ. മിന്നൽ ഗ്രാനി മിന്നൽ പിന്നെ ഇല്ലേ വേറൊരു ഇതുണ്ട് ഗെയിമിൽ, വേറൊരു മോഡുണ്ടല്ലോ, സ്ക്വിഡ് ഗെയിം മോഡ്. കളിയാണ് എന്നെ അടിച്ചു പോന്നാലും എനിക്ക് കുഴപ്പമില്ല. എന്നെ കണ്ടെങ്കിൽ ഇപ്പൊ എനിക്കെന്ത്?
അങ്ങനെയൊന്നും പറയല്, വലിയ മുതിർന്ന ആൾക്കാരാണ്, ഒന്നും പറയാൻ പാടില്ല. നമ്മളൊരു ശങ്കണ്ണുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യും? ശങ്കരൻ എവിടെ? മുകളിൽ സെക്യൂരിറ്റി റൂമിൽ. വലിയവരാണോ അങ്ങനെ പറയല്? ഇതിന് അവിടെ നിന്ന് പറഞ്ഞടാ. എടാ ബോട്ട്ക്ക് എവിടെയെന്ന് ഓർത്തൊക്കെ. എടാ മറ്റേ അത് ബെഡ്റൂമിലുണ്ട്, മാസ്റ്റർ ബെഡ്റൂം. ഞാൻ മറന്നു. ഇതൊക്കെ തുറക്കണമെങ്കിൽ അതൊക്കെ തുറന്നടാ. ഇത് ആരെന്നറിയാമോ? സിലിണ്ടർമാൻ. കുഴിച്ചു മൂടിയിട്ടേക്ക്. ക്രോബാർ വേണ്ടേ? ക്രോബാർ വേണ്ടേ? വേണ്ടടാ, മറ്റേ ഇത് മതി. കട്ടിംഗ് പ്ലയർ എനിക്കെല്ലാം അറിയാം. ഓ എടാ സിലിണ്ടർമാൻ അവിടെ നിൽക്കണം. ഗ്രാനീൻ്റെ മോളായിരുന്നു അറിയാമോ? മോന് മോളാണ്. എനിക്ക് മോനാണ് മോളാണ്? മോള്. പേടിച്ചില്ല. ഓ ഇറങ്ങി. അങ്ങനെയൊന്നും പറയാൻ പാടില്ല, മുതിർന്ന പ്രേതങ്ങളാണ് ഇവര്. രണ്ടുപേർക്ക് നല്ല ടൈമിംഗ് ഉണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ ആരെയുണ്ട് ഇങ്ങനെ? ഇത് ഡോർ ലോക്കാ? ഓ അങ്ങനത്തെ ഉണ്ടോ? നമുക്ക് രക്ഷപ്പെടാനും അവരെ ശിക്ഷിക്കാനും. ഇത് ചെക്ക് ചെയ്ത് നോക്കിയാ ആരുടെ അടച്ചു വെച്ചു? സേഫ്റ്റി അവിടെ നീ താഴെ കണ്ടിട്ട് എല്ലാം അറിയാം, എന്നിട്ട് വെറുതെ ഇവിടെ ഇരിക്കുന്നു. എനിക്കറിയാം, ഞാൻ കുറെ യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ട് പഠിച്ച്. ഞാനും വെറുത്ത് പോയത്. ഗ്രാനീൻ്റെ ചൈൽഡ് ഏത് പറ? സിലിണ്ടറിന അല്ല, സിലിണ്ടർമാൻ. ആണ്ടാ സിലിണ്ടറിനല്ല, സിലിണ്ടർമാനാണ്. സിലിണ്ടർമാനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇവിടെ കുഴിച്ചു മൂടിയിട്ടേ. സിലിണ്ടർമാനെ കല്ലോക്കി എവിടെ? ഈ ഡോർ എസ്കേപ്പ് ചെയ്യണ്ട, ഇവിടെ ചെക്ക് ചെയ്ത് നോക്കിയാ. പിന്നെ ഇവിടെയൊക്കെ നോക്കി അതൊന്നും കൂടെ നോക്കാം. ഗ്യാസ് ഞാൻ കണ്ടിട്ടുള്ള എല്ലായിടത്തും ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. പക്ഷെ അവിടെ എന്താ ഇവിടെ ഒന്നും ഇല്ലായിരുന്നു. ഹെലികോപ്റ്റർ ഇനി വല്ല നമ്മൾ തുറക്കാത്ത ഏതെങ്കിലും ഡോറുണ്ടോ? മുകളിലൊന്നും തുറന്നില്ലല്ലോ നമ്മള്. മുകളിലെന്തെങ്കിലും തുറന്ന അതിന് മീറ്റ് എങ്ങനെ? മറ്റേ ആ ചെല്ലന്തീരോടെ മറകിലായിരിക്കും വരണോ? ഗ്യാസോലിൻ അത്ര റിയലിസ്റ്റിക് ആണ് ഇതിൽ എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല, അതായത് കളറാണ് ഇച്ചിരി പ്രശ്നമായി. അല്ലെങ്കിൽ കുഴപ്പമില്ല. ഡേ 1 തന്നെ നമ്മൾ എസ്കേപ്പ് ചെയ്യാന്ന് നമുക്കൊരു ഡൗട്ട് ഉണ്ട്. ഡേ 2 എന്തായാലും ഡേ 1 എനിക്കൊരു സംശയം ഉണ്ടെന്നില്ല. ഒക്ടോബർ ഈ ശബ്ദം എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. എന്തോന്നും ശബ്ദവും ഇറങ്ങിട്ട് പോണായിട്ടാ അടിപൊളിയായിരിക്കും. ഞാനിടും. ആള് വേറെ. ഓക്കെ, ഇനി അടുത്ത് എന്താ ചെയ്യാനുള്ളത്? എനിക്ക് ഇഷ്ടപ്പെട്ട എന്ത് പ്ലഗ് ഇവിടെ മോളിൽ കൊണ്ടുവച്ചു. അയ്യോ നമ്മൾ കുത്തി ബോട്ട് കീ എവിടെ? ബോട്ട് കീ മറ്റേ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം. അവര് പറഞ്ഞു മാസ്റ്റർ ബെഡ്റൂമിലുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിൽ. ഓക്കെ ഗൈസ്, ഇവന് ബുദ്ധിയുണ്ട് ഗൈസ്. ഇത് റൂമാണ്, മാസ്റ്റർ ബെഡ്റൂം ഒന്നുമല്ല. ഓ എടേ, നിങ്ങൾക്ക് എനിക്കൊരു സ്ഥലം തരുമോ കിടക്കാൻ? എവിടെ ഇത്രയും സ്ഥലം ഒന്നും വേണ്ട.
ഇവിടെ മുകളിലത്തേത് നമ്മൾ എസ്കേപ്പ് ആവുമോ? ഇവിടെ എസ്കേപ്പ് ആവും, പക്ഷേ ബോട്ടി അവിടെ. എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ഒരു ഡൗട്ട്, നമ്മൾ ബോട്ട് എസ്കേപ്പ് ആണ് നടത്താൻ പോകുന്നത്, എന്നിട്ട് ഇവ എന്തിന് ഹെലികോപ്റ്റർ മാനുവൽ എടുത്ത് വെച്ചിരിക്കുന്നത്? രസം. ഇവിടെ ചിലപ്പോ ഇല്ലേ, മാസം ബെഡ്റൂമിൽ പോകും, എന്നിട്ട് നമ്മളെ ചിലപ്പോ ഇത് ലോക്കായി പോകുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. എനിക്കങ്ങനെ ലോക്കായി പോയിട്ടുണ്ട്. ഞാൻ ഇത് ഓപ്പൺ ചെയ്തിട്ട് ലോക്കായി പോകും. ഓക്കെ ബോട്ട് അതിന് പാഡ്ലോക്ക് എവിടെ? കക്കൂസിനകത്തല്ലേ നോക്ക്. അത് അങ്ങനെയാണ്, ഗ്രാനിയിൽ അങ്ങനെയാണ്. നമ്മൾ അറിയില്ലേ, നമ്മള് അങ്ങനത്തെ ബോട്ട്സ് നമ്മൾ ഡാഷ് തന്നെ പറയുന്നത്. നമുക്ക് അവിടെ ഇട്ടേ. നമ്മളങ്ങനെ നമുക്ക് വല്ലതും പറയാൻ തോന്നിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പറയുള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ? ബുദ്ധി പറയാനുള്ള അത്രയും പറഞ്ഞു തീർത്തിട്ടായിരിക്കും അൺപോസ് ചെയ്യണം. എവിടെ കയറി ഒളിച്ചിരുന്നിട്ട് പറയാനുള്ള അത്രയും പറഞ്ഞു തീർത്തിട്ടായിരിക്കും. അതിന് കാലുണ്ട്, കൈയുണ്ടാ? കൈയുണ്ടാ? ഇല്ല, കയ്യില്ല. ഇല്ലല്ല. എന്നിട്ടും അത് ഡോറ് തുറക്കും. അങ്ങനത്തെ ശക്തി ഡോഗീസിനുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. എടാ പോയി മറ്റേ നീ ഫോട്ടോ ഇട്ടിരി. എടാ ഫോട്ടോ എന്തിന്? ശരിയാണ്, നമ്മൾ ഹെലികോപ്റ്ററിന്. ഓ ഞാൻ ഓർത്തില്ല. ചിലപ്പോൾ ഫോട്ടോ ഒക്കെ ഒട്ടിച്ചാലേ പാഡ്ലോക്ക് കിട്ടണമെങ്കിൽ. പാഡ്ലോക്ക് എവിടേക്ക് പോകണം? ഈ സ്പൈഡർ ബേബീൻ്റെ അടുത്ത് പോകണം. പോയാലോ? സ്റ്റാപ്ലൊക്കെ എവിടെയായിരുന്നു? അല്ല, മറ്റേ ഫ്രഞ്ച് എഞ്ച് എവിടെയായിരുന്നു? ഓറഞ്ച് താഴെ അലമാരകത്ത്. അല്ല ഏറ്റവും ഇവനെല്ലാം അറിയാം. ബുദ്ധിജീവി പറഞ്ഞിട്ട് കറക്റ്റ് അടുത്ത വീഡിയോ ഏത്? ഹെലികോപ്റ്റർ നമ്മൾ ഈ 3 എസ്കേപ്പും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എൻഡ് ആവുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഈ സീരീസ് എന്തായി? ഗ്രാനി 2ൻ്റെ ഒരു സീരീസും വരുന്നതല്ലായിരുന്നു. അല്ല ഡോറ, ഇനി എന്ത് ചെയ്യും? ഉറങ്ങാൻ നിനക്ക് ഉറക്കണോ? ഓ എന്നാ പാട്ട് പാട്. ഫുഡ് കൊടുക്കണ്ടേ അവർക്ക്? അതിന് ഫുഡല്ല, അതിന് കൊല്ലുക. ഇപ്പൊ അതിനെടുക്കാമെന്ന് ഞാൻ തീരും. അവിടെ ഗ്രാനി ഉണ്ടായിരുന്നു. ഓക്കെ, ഇനി എനിക്ക് നിൽക്കാൻ പറ്റൂല. എന്ത് ഗ്രാനിപ്പാ ഇപ്പൊ അത്രയും കാണാനാണ് ഈ ഒരു വീഡിയോയിൽ എല്ലാ സീരീസിലും നമ്മൾ എൻഡ് ചെയ്തിരിക്കും. എല്ലാ സീരീസും എൻ്റെ ആവും. പക്ഷെ ഗ്രാനി 3 ആണ് എനിക്ക് പാട്. അത് എൻ്റെ അടുത്ത് കളിക്കാൻ പറയരുത്, അത് മാത്രം പറയരുത്. ഗ്രാനി 3 അതെന്റെ വീടില്ലേ, ആ വീട് മെയ്സാണ്, ഫുൾ മെയ്സാണ്. ഒരേ ഒരു കുഴപ്പമേ ഉള്ളൂ, അതിലെപ്പോഴും കൊണ്ട് ഡോർ ഹാൻഡ് ലോക്ക് പിടിച്ചു വെക്കണം. അപ്പോഴത്തേക്കും ആരെങ്കിലും വന്ന് അടിച്ചിട്ട് പോയിക്കണം. പക്ഷേ ഗ്രാനി ചാപ്റ്റർ 3 വെച്ചാൽ ഇതാണല്ലേ, എന്തോന്ന് 2 അല്ല 3. അവിടെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗ്രാൻഡ് യൂട്യൂബർ ആണല്ലേ, അറിയാമോ? യൂട്യൂബർ ഗ്രാനി 2 ചാപ്റ്റർ 2 യൂട്യൂബ്. വെൽക്കം ബാക്ക് ടു ഗ്രാനി ആൻഡ് ഗ്രാൻഡ് ഫാ ദ ഗെയിം. നമ്മൾ ഇന്ന് പണിയെടുക്കാൻ പോകുന്ന ചെറുക്കനാണ്. അങ്ങനെയൊന്നും പറയരുത്, നമ്മളാ മൂത്തവര്. ഓക്കേ ഗൈസ്, ഇനി പാഡ്ലോക്കി നമ്മളിത് തുറന്നു. ഓ തുറന്നടാ, അതിലാണ് ഹാൻഡ് വീൽ. ഫ്രണ്ട് ഡോർ എസ്കേപ്പിന് എന്നാലും ഇവർക്ക് ഭ്രാന്താണോ
എനിക്ക് സംശയം. മറ്റേ അതിന് ഫുഡ് കൊടുക്കാൻ സ്പൈഡർ ബേബി ഫുഡ് കൊടുക്കാൻ പോയതാണ്. നമുക്ക് അവർ രണ്ടുപേരും അടിച്ചു തള്ളി കൊന്നാലാ? കൊന്നാല് സൈക്കോ. അതിനൊന്നും പറയാൻ പാടില്ല, അശുദ്ധം. വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് നമ്മൾ അതേപോലെ കമന്റ് ഓഫ് ആണെങ്കിൽ നിങ്ങൾ പുതിയ വീഡിയോയിൽ എടാ നിന്റെ കമന്റ് ഓണല്ലേ ഇപ്പൊ? ആണോ? ഓ എൻ്റെ കമൻറ്റും അങ്ങനെ ആകണം. പക്ഷെ നമുക്ക് ചാനലുണ്ടോ സംശയം ഉണ്ടോന്നൊരു രണ്ടും. ആടാ ആടാ വെയിറ്റ് അതിനുണ്ട് ഒരു പണിയുണ്ട്. ഒരു സാധനത്തിനെ കൊല്ലി ഗ്രാനി ഉണ്ട്. എന്തെന്നറിയാമോ, ഞാൻ ഡോർ ലോക്ക് എടുത്തിട്ട് എന്നെ തന്നെ ലോക്കാക്കിയിടാൻ പോകുന്നു. അപ്പം ഗ്രാനി കുറച്ച് വരും. അതാണ് ബുദ്ധി. ഞാൻ കാല് പിടിക്കാം. ഞാൻ കാല് പിടിക്കട്ടെ. അടി കൊടുക്കാൻ പറ്റും. കാല് പിടിക്കട്ടെ. കാല് അങ്ങനെ പിടിക്കാൻ പറ്റില്ല. കാല് പിടിക്കാൻ ഞാൻ നെയ്യാറ്റിങ്ങനെ കോപനാവും. തൂക്കിയെടുത്ത് മലത്തടിക്കും. സോറി ഗൈസിനെ അല്ല ഗൈസ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഡേഞ്ചറസ് ഡേഞ്ചറസ് ഡേഞ്ചറസ്. ഐ ഡോണ്ട് ലൈക്ക് ഡേഞ്ചറസ് ബട്ട് ഡേഞ്ചർ ലൈക്ക് മീ. അഞ്ച് മിനിറ്റ് അവര് കിടന്നുറങ്ങും കേട്ടാ. ഹെഡ്ഷോട്ട് അടിക്കും. അടിക്കാം. ഫ്രീ ഫയർ പോലും ഹെഡ്ഷോട്ട് അടിച്ചിട്ടുണ്ട്. ഈ ഫ്രീ ഫയർ കളിക്കോ? ഞങ്ങൾ കളിക്കും. ഞാനാ മോൻ നൂബല്ലേ വക്ക നൂബ്. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഡോർ ലോക്ക് ചെയ്യുന്നു. എന്തിന്? ഞാന് വരാതിരിക്കും. ഇനി വാ സ്പൈഡർ ബേബി കമോൺ. സിലിണ്ടറിനെ ചേച്ചി ഇവിടെ വന്നിരിക്കുകയാണ്. എൻ്റെ അടുത്ത് ഹാർട്ട് ബീറ്റ്സ് വരുന്നു ഗൈസ്. നല്ല വൈബ്രേഷൻ. യെസ് ഗൈസ് വി ആർ എസ്കേപ്പിംഗ്. ഞാൻ പറഞ്ഞില്ലേടാ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അവരിത് പൊട്ടിക്കും ഗൈസ്. ദാ കമ്പ് വന്നിരുന്നു. നമുക്കിവിടെ ഒളിച്ചിരിക്കാം ഗൈസ്. ഡോർ നോക്കണം. വൈബ്ര എടാ ഇവിടെ തൊട്ട് നോക്ക്. ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു. ഓ മൈ ഗോഡ് കണ്ണ് റെഡായി അവര് വരുന്നു ഗൈസ്. അത് ഗ്രാൻഡ് ഗ്രാൻഡ് പേ ഉണ്ട് അവിടെ. ഗ്രാൻഡിന്റെ ദേഹവും ഗ്രാൻഡ് പേരെ തലയും സൂപ്പറായിട്ടുണ്ട്. ഇതിന്റെ അടുത്ത് തമ്മിലാക്കാടെ അടിപൊളി. സ്ക്രീൻഷോട്ട് ഇട്. നിക്കടാ ഒരു സ്ക്രീൻഷോട്ട് എടുക്ക. ഓക്കെ ഇത് ഗ്രാനിയോ അതോ ഗ്രാൻഡ് പേയോ എന്ന് സംശയമാണ്. ഇത് ഗ്രാൻഡ് ഇതാണ് ഗ്രാൻഡ് പൂം. രണ്ടും അവർക്ക് ദേഷ്യം തീരണം. നീ അതുവരെ പോസ് ചെയ്തേ. അതുവരെ നമ്മൾ പോസ് ചെയ്ത് വെക്കാം. അയ്യോ എടാ നീ വീഡിയോ നല്ല കോമഡി ആയിരുന്നു. നല്ല കോമഡി ആയിരുന്നു അല്ലേടാ അടിച്ചപ്പോ. ദേഷ്യം പോവും. എല്ലാത്തിനും നമ്മൾ ഡേ ഫോർസിനാണ് എസ്കേപ്പ് ചെയ്യാൻ. ഇതിൽ അറിഞ്ഞൂടെ? അല്ല ഞാൻ കഴിഞ്ഞ ഇതിൽ ഞാൻ ദേഷ്യം മാറിക്കാണോ? ദേഷ്യം മാറി ഇങ്ങോട്ട് വിളിച്ചു വരുത്ത്. ഈ വീഡിയോയിലെ തമ്മിലൊന്ന് കണ്ടു നോക്കണേ ഗൈസ്. ഭയങ്കര വിറ്റായിരിക്കും. അടിച്ചുപോയി. തമ്മിലാണ് സൂപ്പർ ഗൈസ്. ഗ്രാനി ഇതേത് ജന്തു? ഗ്രാനിപ്പ ഇതില് മറ്റേ ടൈറ്റലും അങ്ങനെ ഗ്രാനിപ്പാന്ന് ഒരു ദേഷ്യം. സ്പൈഡർ ബേബി ജനിച്ചു, പിന്നെയും ജനിച്ചു. ദേഷ്യം മാറി.
പോ നീ ഓടോട്. നമ്മൾ പോയിട്ടാണ് എനിക്ക് വേറെ പണിയൊക്കെ ചെയ്യാനുള്ളത്. വീട്ടിലെ പണിയൊക്കെ ആര് ചെയ്യും? അവിടെ പോയി പാഡ്ലോക്ക് എടുത്ത് ബോട്ട് എസ്കേപ്പ് ചെയ്യണം. പോയിട്ട് പ്രിങ്ങൊന്നും പോകണം. വേറെ പണി കണ്ട് ഇഷ്ടം എന്ത് ഇന്നെ വെച്ച് മാത്രം ജീവിതം കളയത്. ഇതിൽ ചാവല്ലടാ ജീവിതം. ഗെയിമില്ലേ ഡേ 3 വരെ ഉള്ളു. ഒരു മരണം ഇപ്പൊ ഇങ്ങനത്തെ പാട്ടൊന്നും പാടാതെ വാ ചേച്ചി വാ. അപ്പൊ ചേച്ചി? നമ്മൾ മുകളിൽ കാണേ ചേച്ചി? ഇല്ല, നമ്മൾ താഴെ കാണും ചേച്ചി. ചേച്ചി താഴെ വന്നാൽ മതി. നമ്മൾ പതുക്കെ സ്പീഡിൽ പോകണം ചേച്ചി. അങ്ങേര് പറഞ്ഞിട്ടുണ്ടെങ്കിലോ പറഞ്ഞു ചേട്ടാ വാ. നമുക്ക് ഇതിന്റെ അടിയിൽ കൂടെ പോവാം. ഇതിന്റെ അടിയിൽ കൂടെ പോയാൽ മറ്റേ സ്ഥലത്തല്ലേ പാട്ടിട്ടിട്ട് പോക്കേ. നിങ്ങൾ എന്തോ ചെയ്യണത്? ഇത് വായത് ഇഷ്ടമാണ്. ഞങ്ങൾക്ക് പാട്ട് കേൾക്കണ്ടെന്ന് പറഞ്ഞതായി. നമ്മളെ പിറകെ കാണും. ഞാൻ എപ്പോഴും മരിക്കേണ്ടി. പായുമില്ല, വായു താഴത്തോട്ട് ഇറങ്ങും. താഴത്തോട്ട് മറ്റേ നമ്മളൊരു മറ്റേ സാധനം അപ്പൊ ഹോൾഡ് റിമൂവ് ചെയ്യേണ്ടി വരും. നൈസ് ബുദ്ധിമാൻ. ഐ ആം ദ ലോക പ്രശസ്തി ബുദ്ധിമാൻ. എസ്കേപ്പ് ഒന്നും ആയില്ല. അവർ ഓടി വരാൻ ഇപ്പോഴും നമ്മൾ വെയിറ്റ് ചെയ്യണം. അവർ വന്നിട്ട് നമ്മൾ ഡോറിനകത്ത് ഒളിച്ചു കഴിഞ്ഞാൽ ഫോണും കൊണ്ട് ഓടണം. അല്ലെങ്കിൽ ഇവിടെ ഒരാൾ ഡിസ്കോ ഡാൻസ് കളിച്ചോണ്ടിരിക്കും. അവര് പോയാടാ തിരിച്ച്. പക്ഷെ അവർ വരും. ഇപ്പോൾ ഒരു ശബ്ദം നടക്കും. എന്തോന്നു നടക്കും. ഇത് തുറക്കുമ്പോഴേക്കും ശബ്ദം നടക്കും. അപ്പോൾ നമ്മൾ ശബ്ദം നടത്തിപ്പിക്കാൻ എന്തിനു വരണേ? നമുക്ക് പോവാം. ഈ ഒരു വീഡിയോ ലൈക്ക് ഒരു സാധനം കണ്ടോ ഗൈസ്? നമ്മൾ എങ്ങനെ എസ്കേപ്പ് ചെയ്യുന്ന പറഞ്ഞാൽ എങ്ങനെ അതേപോലെ തന്നെ എസ്കേപ്പ് ചെയ്തിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സബ് ചെയ്തോളൂ. ബൈ.